Hello friends, welcome back to Technique Malayalam. In നമ്മൾ ചെയ്യാൻ പോകുന്നത് മറ്റൊരു അൺബോക്സിംഗ് ആണ്. വളരെ ഈഗർലി അവൈറ്റഡ് സ്മാർട്ട് ഫോൺസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇത് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഇതൊരു മിഡ് റേഞ്ച് പവർഫുൾ ഡിവൈസ് ആണ്. നമ്മുടെ കയ്യിൽ നിന്നുള്ളത് iQOOൻ്റെ Neo 7 Pro. അപ്പോൾ iQOO Neo 7 Pro നമ്മുടെ കയ്യിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. വളരെ ക്വിക്കായിട്ട് ഇതിൻ്റെ ഒരു അൺബോക്സിംഗ് ചെയ്യാം. അതേപോലെ തന്നെ എല്ലാ ഡീറ്റെയിൽഡ് ആസ്പെക്ട്സും നമ്മൾ ഇതിനകത്ത് പറയുന്നതാണ്. അപ്പോൾ ഡീറ്റെയിൽ റിവ്യൂ നമ്മൾ വഴിയെ വരുന്നതാണ്. ഒരു 2-3 ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മൾ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യാം. ഇന്ന് അൺബോക്സിംഗ് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ iQOO Neo 7 Pro നമുക്കറിയാം. iQOO Neo 7 കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ഇറങ്ങിയ ഒരു അടിപൊളി ഡിവൈസാണ്. 30,000 രൂപയ്ക്ക് താഴെയാണ് വന്നത്. ഇത് എനിക്ക് തോന്നുന്നൊരു 30 to 40 വരുന്ന ഒരു ഡിവൈസ് ആയിരിക്കും. കാരണം വളരെ പവർഫുൾ ഹാർഡ്വെയർ ആണ്. സ്നാപ്ഡ്രാഗൻ്റെ 8+ Gen 1 ചിപ്പാണ്. കഴിഞ്ഞ വർഷത്തെ ചിപ്പാണ്. അതായത് കഴിഞ്ഞ വർഷത്തെ ഫ്ലാഗ്ഷിപ്പ് ചിപ്പാന്ന് പറയാം. അപ്പോൾ iQOO Neo 7 നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സ് ചെയ്യാം. അൺബോക്സ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങളും സ്പെസിഫിക്കേഷൻ എല്ലാം തന്നെ പറയാം. അപ്പോൾ അൺബോക്സിംഗ് തുടങ്ങുന്നതിന് മുമ്പായിട്ട് ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അൺബോക്സിങ്ങിലേക്ക് കിടക്കാം. അപ്പോൾ ഇതാണ് ബോക്സ് പാക്കേജ്. iQOO Neo 7 എന്ന് മാത്രമേ ഇവിടെ എഴുതിയിട്ടുള്ളൂ. എങ്കിലും ഇവിടെ സൈഡിൽ കണ്ടോ iQOO Neo 7 Pro 5G എന്ന് എഴുതിയത് കാണാം. അതേപോലെ തന്നെ ബാക്കിലും നമുക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഉണ്ട്. ഇത് 12GB റാമും 256GB സ്റ്റോറേജുമാണ് വരുന്നത്. ഒരു 8GB റാം വേരിയൻറ്റും കൂടിയുണ്ട്. ഫിയർലെസ് ഫ്ലെയിം എന്നാണ് ഈ കളറിൻ്റെ പേര്. അത് ആ ഓറഞ്ച് കളറാണ്. 1.206 ഹെഡ്സ് ആർ, 1.249 ബോഡീസ് ആറാണ് വരുന്നത്. പിന്നെ ബാക്കി LTE 5G ഒക്കെ ഉണ്ട്. എല്ലാ ഫീച്ചേഴ്സും എല്ലാം തന്നെ ഉണ്ട്. iQOO Neo 7 Pro എന്ന് എഴുതി കാണാം. ബാക്കി കാര്യമായി ഒന്നും തന്നെ എഴുതിയിട്ടില്ല. ഇവിടെ ഉണ്ട് 12+ 256GB. ഇത് ആ ഓറഞ്ച് കളറാണ്. ആ ഓറഞ്ച് കളറിൻ്റെ ആക്ച്വൽ പേര് ഫിയർലെസ് ഫ്ലെയിം എന്നാണ് ഇതിൻ്റെ പേര്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ തുറക്കുമ്പോൾ ഏറ്റവും മുകളിൽ തന്നെ നമുക്ക് കാണുന്ന ഡിവൈസാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റി വയ്ക്കാം. ആ ഓറഞ്ച് കളർ കണ്ടില്ലേ. പിന്നെ നമുക്ക് കിട്ടുന്നത് ഒരു കേസാണ്. ഒരു സ്റ്റാൻഡേർഡ് TPU കേസ്. നമുക്ക് എല്ലാ ഡിവൈസിലും വരുന്നവരെ വാറൻറ്റി ആൻഡ് ഇൻഫർമേഷൻ കാർഡാണ് വരുന്നത്. പിന്നെ ഒരു USB Type-C to Type-C അഡാപ്റ്ററാണ്. അതൊരു ഇൻട്രസ്റ്റിംഗ് ആണ്. കാരണം ഇതിന് മുമ്പൊക്കെ വന്നിരുന്നത് Type-C to Type-A ആയിരുന്നു. ഇവിടെ Type-C to Type-C അഡാപ്റ്ററാണ്. ഒരു സിം ഇജക്റ്റ് പിൻ കാണാം. പിന്നെ നമുക്ക് കിട്ടുന്നത് 120 watt അഡാപ്റ്ററാണ്. വിവോസ് ഫ്ലാഷ് ചാർജ് 120 watt എന്ന് കാണാം. ഒരു USB Type-C പോർട്ടും കാണാം. അപ്പോൾ ഇത്രയാണ് ബോക്സിനകത്ത് വരുന്നത്. ഇത് നമുക്ക് പെട്ടെന്ന് തന്നെ ഫോൺ ഒന്ന് ബൂട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് വരാം. അപ്പോൾ ഇതാണ് iQOO Neo 7 Pro. വളരെ ഒരു സ്റ്റൈലിഷ് ഡിവൈസ് എന്ന് പറയാം. കാരണം എനിക്ക് ഈ ഓറഞ്ച് കളർ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതൊരു ലെതർ കൈൻഡ് ഓഫ് ഫിനിഷാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. സൈഡിൽ കണ്ട് ഒരു ഗോൾഡൻ ഫിനിഷും കൂടെ ഉണ്ട്. ഇവിടെ നമുക്ക് നല്ല ഒരു മെറ്റീരിയൽ ഫിനിഷും കൂടെയാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഒരു ഫ്ലാറ്റ് ഫിനിഷാണ്. അതേപോലെ തന്നെ നമുക്ക് പവർ ബട്ടൺ ഇവിടെ കാണാം. വോളിയം കീസ് കാണാം. താഴത്ത് സ്പീക്കർ യൂണിറ്റും അതേപോലെ നമുക്ക് USB Type-C പോർട്ടും എന്താ പറയുക സിം ട്രേയാണ് വരുന്നത്. ഇതിനകത്ത് ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ നമുക്കൊരു പഞ്ച് ഹോൾ സെൽഫി ക്യാമറയാണ് വരുന്നത്. ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറാണ് വരുന്നത്. പിന്നെ നമുക്കിവിടെ പ്രൈമറി ക്യാമറ, അതേപോലെ തന്നെ 50 MP OIS ക്യാമറയാണ് ഇവിടെ ഉണ്ടല്ലേ. Neo OIS എന്ന് എഴുതി കാണാം. പിന്നെ നമുക്കൊരു 8 MP അൾട്രാ വൈഡും 2 MP മാക്രോണും ഒരു LED ഫ്ലാഷും കാണാം. നല്ലൊരു ക്യാമറ യൂണിറ്റ് ആണെന്ന് പറയാൻ കണ്ടില്ല. വളരെ സ്റ്റൈലിഷ് ക്യാമറ യൂണിറ്റ് ആണ് വരുന്നത്. നല്ലൊരു ഫിനിഷാണ്. ഇവിടെ iQOOൻ്റെ ബ്രാൻഡിംഗ് ആണ്. എൻഗ്രേവ്ഡ് ബ്രാൻഡിംഗ് ആണ്. ഈ ഫിനിഷ് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ഗ്രിപ്പ് നേരിട്ട് അറൗണ്ട് 197 grams എന്തോ ചെറിയതായി 200 grams-നേക്കാളും കുറച്ച് കുറവാണ്. അറൗണ്ട് 8.85 mm തിക്നെസ്സുമാണ് വരുന്നത്. നല്ലൊരു ഇൻഹാൻഡ് ഫീൽ ഉണ്ട്. വളരെ ഒരു വലിയ ഡിവൈസോ അല്ലെങ്കിൽ വളരെ ഒരു ഹെവി ഡിവൈസോ ഒന്നുമില്ല. നല്ലൊരു ഇൻഹാൻഡ് ഫീലാണ്. ഈ സൈഡിൽ കേർവ് ബാക്ക് പാനലും അതേപോലെ തന്നെ എന്താ പറയുക ഓറഞ്ച് ലെതർ ഫിനിഷും കൂടെ നല്ലൊരു ഗ്രിപ്പാണ് തരുന്നത്. അപ്പോൾ നമുക്ക് ഫോൺ ഡിസ്പ്ലേ നോക്കാം. ഇതിനകത്ത് നമുക്കൊരു AMOLED ഡിസ്പ്ലേ ആണ്. 120 Hz AMOLED ഡിസ്പ്ലേ ആണ് വരുന്നത്. അപ്പോൾ ഞാൻ ഡിസ്പ്ലേ സെറ്റിങ്സിലൊന്ന് ജസ്റ്റ് വളരെ ക്വിക്കായിട്ട് പോകാം. ഇതിനകത്ത് HDR10+ സപ്പോർട്ട് ഉണ്ട്. അതേപോലെ 10-bit AMOLED പാനലാണ് വരുന്നത് ഡിസ്പ്ലേ പ്രൊട്ടക്ഷനിൽ പോയി കഴിഞ്ഞാൽ. അതേപോലെ തന്നെ ഡിസ്പ്ലേയിലത് ഷോർട്ട് സെൻസേഷൻ ഗ്ലാസ് ആണ് പ്രൊട്ടക്ഷൻ കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സ്വിച്ച് റിഫ്രഷ് ചെയ്തിട്ടുണ്ടെങ്കിൽ 60 സ്മാർട്ട് സ്വിച്ച് 60-120 ആണ് വരുന്നത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് 120-ലാണ് ഇട്ടിരിക്കുന്നത്. വളരെ സ്മൂത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. അപ്പോൾ ഡിസ്പ്ലേ ക്വാളിറ്റി വളരെ മികച്ചതാണ്. പ്രത്യേകിച്ച് മൾട്ടിമീഡിയ ഒക്കെ കാണാൻ തന്നെ വളരെ മികച്ചൊരു ഡിസ്പ്ലേ ക്വാളിറ്റിയാണ്. പിന്നെ ബെസിൽസ് ഉണ്ടല്ലേ വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. കുഴപ്പമില്ല. ഈ പ്രൈസ് സെഗ്മെൻറ്റിൽ അത്യാവശ്യം നല്ല മിനിമൽ ബെസിൽസ് ആണ് വരുന്നത്. യൂണിഫോം കൂടിയാണ് പറയാം. താഴെ കുറച്ച് കൂടുതലാണ് എങ്കിലും ഓവറോൾ നോക്കുകയാണെങ്കിൽ വലിയൊരു കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. പ്രത്യേകിച്ച് മൾട്ടിമീഡിയ എക്സ്പീരിയൻസ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നല്ലൊരു ക്വാളിറ്റി ഡിസ്പ്ലേ ആയിട്ട് തോന്നി. HDR10+ ഉണ്ട്. അതേപോലെ തന്നെ വളരെ വിവിഡാണ് ഡിസ്പ്ലേ. നമുക്ക് മൂവീസൊക്കെ കാണാനും അങ്ങനത്തെ കാര്യങ്ങൾക്ക് എല്ലാം തന്നെ നല്ലതാണ്. 10-bit പാനലായതുകൊണ്ട് നല്ല കളർ റെസ്പോൺസുമാണ് വരുന്നത്.
ഡിസ്പ്ലേ കിടിലാണ് ഡെഫിനറ്റ്ലി പറയാം. ഇനി നമുക്ക് സോഫ്റ്റ്വെയറിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടുന്നത് ഫൺ ടച്ച് OS ആണ്. എബൌട്ട് ഫോൺ എടുത്തു കഴിഞ്ഞാൽ അതിൽ ഫൺ ടച്ച് OS 13 ആണ്. അതേപോലെ തന്നെ നമുക്ക് കിട്ടുന്നത് ആൻഡ്രോയിഡ് 13 ആണ്. സ്നാപ്ഡ്രാഗൺ 8+ Gen 1 മൊബൈൽ പ്ലാറ്റ്ഫോം 3 GHz ആണ് വരുന്നത്. 12 + 8 GB റാം, ഇത് എക്സ്റ്റെൻഡബിൾ റാം ഫീച്ചറാണ്. പിന്നെ നമുക്ക് 256 GB സ്റ്റോറേജുമാണ് വരുന്നത്. ഇതിനകത്ത് ഒരു 8 GB റാം വേരിയൻറ്റും കൂടി ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സോഫ്റ്റ്വെയർ ഫീച്ചേഴ്സ് പോയി കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാൻഡേർഡായി കാണുന്ന എല്ലാ ഫീച്ചേഴ്സിനകത്തുണ്ട്. ഡൈനാമിക് എഫക്ട്സ്, ഒരുപാട് അഡീഷണൽ ഓപ്ഷൻസ് ഉണ്ട്. കാര്യം ഫിംഗർ പ്രിൻ്റ് സ്കാനിങ് ആനിമേഷൻ, അതേപോലെ ടച്ച് സ്ക്രീൻ ആനിമേഷൻ, ഇങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇൻക്ലൂഡഡ് ആണ്. പിന്നെ നമുക്ക് അഡീഷണൽ ഓപ്ഷൻസ് പറഞ്ഞാൽ അൾട്രാ ഗെയിം മോഡ്, ഇതിനകത്തൊരു ഗെയിമിംഗ് സെൻട്രിക് ഇൻഡിപെൻഡൻറ്റ് ഗെയിമിംഗ് ചിപ്പ് കൂടി ഇൻക്ലൂഡഡ് ആണ്. നമ്മൾ ഇതിൻ്റെ ഷോർട്സ് ഒക്കെ ചെയ്തപ്പോൾ പറയായിരുന്നു ഇതിനകത്തൊരു IG ഇൻഡിപെൻഡൻറ്റ് ഗെയിമിംഗ് ചിപ്പ് കൂടി ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ സ്നാപ്ഡ്രാഗൺ 8+ Gen 1 കൂടെ തന്നെ ഗെയിമിങ്ങിന് അനുയോജ്യമായ, അതായത് കോൺസ്റ്റൻറ്റ് ഫ്രെയിം റേറ്റ് 90 FPS ഒക്കെ ഫ്രെയിം റേറ്റ് കീപ്പപ്പ് ചെയ്യാൻ വേണ്ടി ഒരു ഇൻഡിപെൻഡൻറ്റ് ഗെയിമിംഗ് ചിപ്പ് കൂടെ ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ ടോപ്പ് എൻ്റെ ഗെയിമിംഗ്, പിന്നെ 4D വൈബ്രേഷൻസ് എന്നൊക്കെ പറഞ്ഞാൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. ഇതിൽ നമുക്കിവിടെ കാണാം സ്പോർട്സ് മോഡ്, അതിനകത്ത് മിനിമൈസ് ഡിസ്റ്റർബൻസസ്, ഒപ്റ്റിമൈസ് കൺട്രോൾ, ഒപ്റ്റിമൈസ് ഡിസ്പ്ലേ, 4D ഗെയിം വൈബ്രേഷൻ, ഗെയിം ഫ്രെയിം ഇൻ്റർപോളേഷൻ, ഗെയിം ഡിസ്പ്ലേ എൻഹാൻസ്മെൻറ്റ്, ഇതെല്ലാം ഗെയിമിങ്ങിന് വേണ്ടി ഉള്ള ഓപ്ഷൻസ് ആണ്. ഗെയിം മോഡ് എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ ഗെയിം സൈഡ് ബാർ നമുക്ക് അതെല്ലാം തന്നെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് റെഗുലർലി വരുന്ന എല്ലാ ഓപ്ഷൻസും തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവിടെ കണ്ടില്ലേ, നമുക്ക് എല്ലാ ഓപ്ഷൻസും കിട്ടുന്നുണ്ട്. പിന്നെ സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇതിനകത്ത് ബ്ലോട്ട്വെയർസ് കുറച്ചുണ്ട്. ഈ ആൻഡ്രോയിഡ് ബെഞ്ച് മാർക്ക് സ്കോർ ഞാൻ ഇൻസ്റ്റാൾ ചെയ്തിട്ടോ. ബാക്കി എല്ലാ ആപ്സും ഇതിനകത്ത് വരുന്നതാണ്. ഫോർ എക്സാമ്പിൾ സ്പോട്ടിഫൈ, സ്നാപ്ചാറ്റ് ഉണ്ട്, തേർഡ് പാർട്ടി ആപ്പ് എന്ന് പറയാവുന്നത്. പിന്നെ ലിങ്ക്ഡിൻ ഉണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നു iQOOൻ്റെ ആപ്സാണ് കൂടുതലും തോന്നുന്നു. ബാക്കി കുറേ ആപ്സ് ഉണ്ട്. ഇപ്പോൾ ഇൻഫാക്ട് ഇതിനകത്ത് ഹോട്ട് ആപ്സും ഹോട്ട് ഗെയിംസും ഉണ്ട്, അത് അവോയ്ഡ് ചെയ്യാവുന്നതായിരുന്നു. പിന്നെ ബാക്കി എനിക്ക് തോന്നുന്നു കാര്യമായ ഒരുപാട് ബ്ലോട്ട്വെയർസ് ഒന്നും ഇതിനകത്തില്ല. അപ്പോൾ മിനിമലാണ്, എങ്കിൽ ഹോട്ട് ആപ്സും ഹോട്ട് ഗെയിംസും ഉണ്ട്. ബാക്കി എനിക്ക് തോന്നുന്നു സ്പോട്ടിഫൈ, സ്നാപ്ചാറ്റ്, നെറ്റ്ഫ്ലിക്സ്, അങ്ങനെ ചില ആപ്സുകൾ ഇൻസ്റ്റാൾഡ് ആണ്. അപ്പോൾ വലിയൊരു ബ്ലോട്ട്വെയർ ഇഷ്യൂ ഇല്ല, എങ്കിലും കുറച്ചുണ്ടെന്ന് പറയാം. അപ്പോൾ അതാണ് സോഫ്റ്റ്വെയറിൻ്റെ കാര്യം പറയാം. പിന്നെ ഇതിനകത്ത് ആൻഡ്രോയിഡ് 13 ആണ്. അപ്പോൾ നമുക്ക് ലേറ്റസ്റ്റ് ആൻഡ്രോയിഡ് വേർഷനാണ് കിട്ടുന്നുണ്ടല്ലോ. നമുക്ക് ജനറലി നമുക്ക് ഒരു ഫൺ ടച്ച് OSൽ കിട്ടുന്ന അതേ എക്സ്പീരിയൻസ് തന്നെയാണ് ഇവിടെയും കിട്ടുന്നത്. അപ്പോൾ പിന്നെ iQOO ആയതുകൊണ്ട് തന്നെ ആൻഡ്രോയിഡ് അപ്ഡേറ്റ്സ് ഒക്കെ തന്നെ വളരെ പ്രോമിസ്ഡ് ആയ രീതിയിലാണ് കൊടുക്കാറ്. അപ്പോൾ അതേ എക്സ്പീരിയൻസ് നമുക്ക് ഇതൊന്ന് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ പെർഫോമൻസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് ഇതിനകത്ത് സ്നാപ്ഡ്രാഗണിൻ്റെ 8+ Gen 1 ചിപ്പാണ്. വളരെ പവർഫുൾ ആയ ചിപ്പാണ്. 13 ലക്ഷമാണ് ആൻറ്റിറ്റ്യൂഡ് സ്കോർ വരുന്നത്. അതിലേക്ക് ഞാൻ വരാം. അതിൽ കൂടെ തന്നെ LPDDR5 റാമും UFS 3.1 സ്റ്റോറേജ് സപ്പോർട്ടുമാണ്. അപ്പോൾ സ്റ്റോറേജും റാമും എല്ലാം തന്നെ അടിപൊളി പെർഫോമൻസിലേക്ക് വന്നിട്ടുണ്ട്. കാരണം ഈ പ്രൈസ് സെഗ്മെൻറ്റ് കൂടെ നമുക്ക് കണക്കാക്കണം. നമുക്ക് പ്രീമിയം ഫ്ലാഗ്ഷിപ്പ് സെഗ്മെൻറ്റിൽ UFS 4.0 LPDDR5X റാമും ഉണ്ട്. പക്ഷേ ഇത് നമുക്ക് ഒരു 30,000-40,000 സെഗ്മെൻറ്റാണ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് വേണ്ടിയിട്ടുള്ള നല്ലൊരു പെർഫോമൻസ് ആണ് വരുന്നത്. പിന്നെ നമുക്ക് ഇൻ ഡിസ്പ്ലേ ഫിംഗർ പ്രിൻറ്റ് സ്കാനറും അതേപോലെ തന്നെ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സും 5G സപ്പോർട്ട്, അങ്ങനെ എല്ലാം തന്നെ കിടിലം എക്സ്പീരിയൻസ് ആണ്. പിന്നെ ഹാപ്റ്റിക് ഫീഡ്ബാക്കും കുഴപ്പമില്ല. ഇനി റാമും സ്റ്റോറേജും കഴിഞ്ഞു. പിന്നെ 8 GB റാമും അതേപോലെ 12 GB റാമുമാണ് വരുന്നത്. 256 GB സ്റ്റോറേജാണ് നമുക്ക് കിട്ടിയ വേരിയൻറ്റ്. അതേപോലെ ആൻഡ്രോയിഡ് സ്കോർ കൂടി ഒന്ന് നമുക്ക് ഇതിൻ്റെ ഈ ഡിവൈസിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വളരെ ക്വിക്കായിട്ട് നോക്കാം. അപ്പോൾ നമ്മളിത് ആൻഡ്രോയിഡ് ബെഞ്ച് മാർക്ക് സ്കോർ ടെസ്റ്റ് ഒന്ന് നടത്തിയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ 13,07,216 നമുക്ക് കിട്ടിയ സ്കോർ. ഇത് കണ്ടില്ലേ, വളരെ പവർഫുള്ളായ ഡിവൈസ്. GPU സ്കോർ ഉണ്ട്, ഓൾമോസ്റ്റ് 5 ലക്ഷമാണ് GPU സ്കോർ. വളരെ പവർഫുള്ളായ ഒരു ഡിവൈസാണ് iQOO Neo 7 Pro. ഇനി നമ്മൾ സ്റ്റോറേജ് ടെസ്റ്റും ചെയ്തതുണ്ടായി. അപ്പോൾ ഇതിനകത്തും നമുക്ക് UFS 3.1 സ്റ്റോറേജ് സപ്പോർട്ട് ആയതുകൊണ്ട് തന്നെ നല്ല ഫാസ്റ്റാണ്. അപ്പോൾ സ്റ്റോറേജ് ഇഷ്യൂസും അങ്ങനെ റീഡ് റൈറ്റ് ഒക്കെ വളരെ ഫാസ്റ്റായിട്ടാണ് വരുന്നത്. കണ്ടില്ലേ, നമുക്ക് ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്ത് കാണാം. അപ്പോൾ സ്റ്റോറേജ് റീഡ് റൈറ്റും വളരെ മികച്ച പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നത്. ഓൾമോസ്റ്റ് ക്ലോസ് ടു 80,000 ആണ് വരുന്നത്. നല്ല ഒരു സ്കോറാണ്. സാധാരണ ചില UFS 3.1 ഒക്കെ 65-70,000 അടുത്താണ് വരുന്നത്. ഇവിടെ ഓൾമോസ്റ്റ് ക്ലോസ് ടു 80,000 ഉണ്ട്. അപ്പോൾ അത്രയും നല്ല സ്കോറാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ എനിക്ക് ടോപ്പ് നോച്ച് എക്സ്പീരിയൻസ്. ഈവൻ ഗെയിമിംഗ് ആണെങ്കിൽ പോലും ഇൻഡിപെൻഡൻറ്റ് ഗെയിമിംഗ് ചിപ്പ് കൊണ്ട് ഒരുപാട് ഗെയിമിംഗ് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗെയിമേഴ്സിന് ഒരു അടിപൊളി ചിപ്പാണ് ഡെഫിനറ്റ്ലി നമുക്ക് ഇതിനെക്കുറിച്ച് പറയാൻ സാധിക്കും. അപ്പോൾ പെർഫോമൻസിൻ്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും തന്നെ ചെയ്തിട്ടില്ല എന്ന് വേണമെങ്കിൽ നമുക്ക് iQOO Neo 7 Proനെ കുറിച്ച് പറയാൻ സാധിക്കും. ഇനി ക്യാമറയിലോട്ട് വരികയാണെങ്കിൽ നമുക്കൊരു ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. ഒരു 50 MP സാംസങ് GN5 സെൻസറാണ്. അതേപോലെ നമുക്കൊരു 8 MP അൾട്രാ വൈഡും 2 MP മാക്രോവും 16 MP സെൽഫി ക്യാമറയാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ക്യാമറ UI യിലേക്ക് പോവുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു സ്റ്റാൻഡേർഡ് UI തന്നെയാണ് വരുന്നത്.
ഇതുണ്ടല്ലേ മാക്രോ മോഡ് ഉണ്ട്, പിന്നെ അഡീഷണൽ മോഡ് പോയി കഴിഞ്ഞാൽ 50 മെഗാ പിക്സൽ എന്താ പറയുക ഡ്യുവൽ മോഡ്, ഡ്യുവൽ വ്യൂ ഉണ്ട്, സൂപ്പർ മൂൺ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻസ് ഉണ്ട്. വീഡിയോ റെക്കോർഡിംഗ് പോയി കഴിഞ്ഞാൽ മാക്സിമം 4K 60 FPS സപ്പോർട്ടഡ് ആണ്. കാരണം സ്നാപ്ഡ്രാഗൺ 8+ Gen 1 ഒബ്വിയസ്ലി 60 FPS സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചിപ്പാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് 4K 60 FPS വീഡിയോ ഉണ്ട്. പിന്നെ നൈറ്റ് മോഡും അങ്ങനത്തെ ഓപ്ഷൻസ് എല്ലാം തന്നെ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ക്യാമറ സാമ്പിൾസ് കൂടി കാണാം. ഇതെല്ലാം iQOO Neo 7 Pro എന്നെടുത്ത ക്യാമറ സാമ്പിൾസ് ആണ്. നമ്മൾ ഡീറ്റെയിൽ റിവ്യൂ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. അപ്പോൾ ഉടൻ തന്നെ നമ്മൾ ഡീറ്റെയിൽ ക്യാമറ റിവ്യൂ പോസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു കുറച്ച് ക്യാമറ സാമ്പിൾസ് നമ്മൾ അൺബോക്സ് ചെയ്ത് ഉടനെ എടുത്ത കുറച്ച് ക്യാമറ സാമ്പിൾസ് ആണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു ക്യാമറ, ഇനീഷ്യൽ ഇംപ്രഷനിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ ഡെഫിനറ്റ്ലി പറയാം. നല്ലൊരു ക്യാമറ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ഇനി ബാറ്ററിയിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് 5000 mAh കപ്പാസിറ്റി ബാറ്ററിയാണ്. 120 watt ഫാസ്റ്റ് ചാർജിങ് ആണ് വരുന്നത്. അപ്പോൾ 1 to 50% അറൗണ്ട് 8 minutes ആണ് കമ്പനി പറയുന്നത്. അതേപോലെ തന്നെ ഫുൾ ചാർജിന് 25 മിനിറ്റ് മതി എന്നാണ് കമ്പനീൻ്റെ അവകാശവാദം. അപ്പോൾ നമ്മളതും ചെയ്യുന്നതാണ്, ചാർജിങ് ടെസ്റ്റും ചെയ്യുന്നതാണ്. ഈ പറഞ്ഞ എന്താ പറയുക ചാർജിങ് ടൈം കറക്റ്റ് ആണോ എന്ന് ചെക്ക് ചെയ്യാൻ പോലും നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനകത്തൊരു ഫാസ്റ്റ് ചാർജിങ് മോഡ് കൂടി ഇൻക്ലൂഡാണ്. അത് എനേബിൾ ചെയ്താൽ മാത്രമേ ഫുൾ 120 വോട്ടിൽ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കുറച്ചൊരു ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടാവും എന്നാണ് പറയുന്നത് ഈ ചാർജ് ചെയ്യുമ്പോൾ 120 വോട്ടിൽ. അത് എല്ലാ ഡിവൈസിലും വരുന്നതാണ്, ഇതിലും അത് എക്സ്പെക്ട് ചെയ്യാം നമുക്ക്. നമ്മൾ എന്താണ് ഈ ചാർജിങ് ടെസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ ഇതെല്ലാം കമ്പനി പറഞ്ഞ കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ നല്ല ഒരു ചാർജിങ് സ്പീഡും നല്ലൊരു ബാറ്ററി കപ്പാസിറ്റിയും നമുക്ക് ഇതിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതായിരുന്നു iQOO Neo 7 Proൻ്റെ ഡീറ്റെയിൽ അൺബോക്സിങ്ങും ഹാൻഡ്സ് ഓണാണ് നമ്മളിപ്പോൾ ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് നമുക്കറിയില്ല. എനിക്ക് തോന്നുന്നു ഒരു 35,000 രൂപയിൽ സ്റ്റാർട്ട് ചെയ്യാനാണ് ചാൻസ്, അല്ലെങ്കിൽ 35,000 to 40,000 ഉള്ളിൽ വരാനാണ് ചാൻസ്. ഇനി പ്രൈസ് കുറച്ചുകൂടെ കൂടുകയാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നു 40,000 താഴെ ഒബ്വിയസ്ലി ബേസ് വേരിയൻറ്റ് നിൽക്കും എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. കാരണം OnePlus 11R 39,999 ആണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ അതിലും കുറച്ച് കുറയാനാണ് ചാൻസ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നുന്നു ഇതിൻ്റെ പ്രൈസിങ് എന്തായിരിക്കും? ആമസോണിലൊരു ലീഗ്ഡ് പ്രൈസിങ് ഉണ്ടായിരുന്നു 33,999. അത് എത്രത്തോളം ശരിയാണെന്ന് നമുക്ക് ഇപ്പോൾ പറയാൻ പറ്റില്ല. ആ പ്രൈസിംഗ് ആണ് ഈ കിഡിലം ഡിവൈസാണ് ഡെഫിനറ്റ്ലി നമുക്ക് പറയാം. എങ്കിലും നമ്മൾ ഡീറ്റെയിൽ റിവ്യൂ പോസ്റ്റ് ചെയ്യുമ്പോൾ പ്രൈസിങ്ങും അതും എത്ര വാല്യൂ ഫോർ മണി എല്ലാം തന്നെ നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഈ അൺബോക്സിംഗ് ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എല്ലാ വീഡിയോസിനും നോട്ടിഫിക്കേഷൻ കൂടെ ലഭിക്കുന്നതാണ്. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ്. ഹോപ്പ് ടു സീ ഇൻ അവർ നെക്സ്റ്റ് വീഡിയോ. ഹാവ് എ ഗ്രേറ്റ് ഡേ.